നമസ്കാരം. ഇന്ന് നമ്മൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടെ KFC ഒക്കെ മേടിക്കാറുണ്ട്. KFC മേടിക്കാന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ നമുക്ക് അത്ര സെറ്റ് ആവില്ലാണ്ടോ, അതായത് ചെറുതായിട്ട് അപ്സെറ്റ് ആവും. അപ്പൊ അപ്പോലെ ഒരു ആഗ്രഹം. അപ്പൊ ഇന്നാളിങ്ങനെ ഒരാളിങ്ങനെ ഒരു ഷെഫ് KFC ചിക്കൻ വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കും. അപ്പോ നമ്മളതൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു. അതിന് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളുള്ളൂ. ദേ ഇവിടെ ഇത് സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ച. അപ്പൊ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മള് ദേ ഇപ്പോ 2 teaspoon കുരുമുളക് പൊടി, 2 teaspoon മുളക് പൊടി, 3/4 teaspoon മഞ്ഞപ്പൊടി, 1 egg വേണം. പിന്നെ ഇത് ഒർഗാനോ ലീഫ് അവിടെ കിട്ടുമെങ്കിൽ ചെറുനാരങ്ങ ഉപയോഗിച്ചാലും മതി, അല്ലെങ്കിൽ നാരങ്ങയുടെ ജ്യൂസ്. അത് നമുക്ക് 1 നാരങ്ങ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പിഴിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ 2 teaspoon ഇങ്ങനെ സ്പൂൺ ഉപയോഗിക്കാണ്, 2 teaspoon ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ക്രീം ചീസ് 1 kg chicken. ഞാൻ ഉപയോഗിക്കുന്ന ഇതാണ്, 1 kg chicken ഒരു 200 to 250 gram ചീസ് ഉപയോഗിക്കാം. ഫ്രഷ് ക്രീം ചീസ് ആണ് ഉപയോഗിക്കുന്നത്, അതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം, പിന്നെ ഓഫ്കോഴ്സ് ചിക്കൻ വേണം. ചിക്കൻ ഞാൻ മേടിച്ച 1 kg ചെറിയൊരു ബണ്ടിലാവ്, 2-3 kg ഒക്കെ ഉണ്ടാക്കി അവസാനം കൊളാവണയിലും നല്ലത്. 1 kg എന്ന് വെച്ചിട്ടൊന്ന് ഒന്ന് പൂശി നോക്കി അത് അടിപൊളിയായിട്ട് വരുവാണെങ്കിൽ വീണ്ടും വീണ്ടും വില വില കിട്ടാം. നമുക്ക് അതായത് മാരിനേറ്റ് ചെയ്ത് നോക്കാം. സാധനങ്ങളെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ചീസ്, ചിക്കൻ ഉണ്ട്. പിന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. മഞ്ഞപ്പൊടി ആദ്യം പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്തു. അതിന്റെ കൂടെ നമ്മൾ ഒരു മുട്ടയും കൂടി ആഡ് ചെയ്യാണ്. മുട്ട ഇതിനകത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് പറയുന്നു. അപ്പൊ അതും കൂടി ആഡ് ചെയ്യാണ്. പിന്നെ ഒറിഗാനോ ലീഫ് 1-2 spoon നിറച്ചാണ് ഇടുന്നത്. അപ്പൊ ഞാൻ ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്. ഒറിഗാനോ ലീഫ് ഇതിന്റെ ഒരു ടേസ്റ്റിൽ പെട്ട ഒരു സാധനമാണ് ഒറിഗാനോ ലീഫ്. പിന്നെ നാരങ്ങയ്ക്ക് പകരം ഞാൻ നാരങ്ങ ജ്യൂസ് ആണ് ഒഴിക്കുന്നത്. ഒരു 2 spoon ആയി കാണുമെന്ന് വിചാരിക്കുന്നു. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ എപ്പോഴും ഹിമാലയ സോൾട്ട് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉപയോഗിക്കണം, കാരണം ഈ സോൾട്ട് വലിയ കാര്യമായിട്ട് അങ്ങോട്ട് പിടിക്കാത്ത സാധനമാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി കൂടി നമ്മൾ ഇളക്കണം. ചീസ് അങ്ങോട്ട് പൊട്ടിച്ച് അതിൻ്റെ കൂടെ എല്ലാം കൂടി സാധനം എല്ലാം മാരിനേറ്റ് ചെയ്ത് സൂപ്പർ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളപ്പോ വേറെ കാര്യം ശ്രദ്ധിക്കണം, ക്രീം ചീസ് മേടിക്കുമ്പോൾ എപ്പോഴും വളരെ സോഫ്റ്റ് ആയിട്ട് ഉള്ള ക്രീം ചീസ് വേണം മേടിക്കാൻ. അല്ലെങ്കിൽ എന്നാ കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രീം ചീസുമായിട്ട് ഒരു മല്ലയുദ്ധം നടക്കേണ്ടി വരും ഇതിൻ്റെ അകത്ത്. ഞാനിപ്പോൾ ഒരു മല്ലയുദ്ധം കഴിഞ്ഞിട്ടിരിക്കുക, കാരണം എന്താ വെച്ചാൽ ക്രീം ചീസ് ഭയങ്കര കട്ടിയായിരുന്നു. പിടിച്ച് ശരിക്ക് സ്ക്വീസ് ചെയ്ത് ഒന്ന് ആക്കി ഒന്ന് സെറ്റാക്കി. ഇനി ഒരു 30 minutes നേരം ഇത് നമ്മൾ റെഫ്രിജറേറ്റ് ചെയ്യണം, അതായത് മാരിനേഷനൊക്കെ ശരിക്ക് പിടിക്കാൻ. അപ്പൊ നമ്മൾ ഇതൊന്ന് കവർ ചെയ്ത് റെഫ്രിജറേറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ മാരിനേറ്റ് ചെയ്ത സാധനം നമുക്ക് ടൈമൊക്കെ കഴിഞ്ഞ് റെഫ്രിജറേഷൻ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് എടുത്തു. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുകയാണ്. സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് പ്ലെയിൻ ഫ്ലോർ 1.5 cup പ്ലെയിൻ ഫ്ലോർ വേണം. പിന്നെ ഒറിഗാനോ 1 teaspoon വേണം. മുളക് പൊടി 1 teaspoon വേണം. അതേപോലെ തന്നെ നമുക്ക് പെപ്പർ കുരുമുളക് പൊടി അതും 1 teaspoon വേണം. പിന്നെ നമ്മുടെ ഒരു സീക്രട്ട് ആയിട്ടൊരു സാധനം, നമ്മള് ഈ ഒരു ക്രിസ്പിനെസ് അല്ലെ, KFC കഴിച്ചുള്ളവർക്ക് അറിയാം ഈ ഒരു ക്രിസ്പിനെസ് കിട്ടുന്ന ഒരു സാധനമുണ്ട്. ആ ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് കോൺഫ്ലെക്സ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അത് ശരിക്കും പൊടിച്ച് നന്നായിട്ട് കൈയും കൊണ്ട് പൊടിച്ച് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നു നമ്മൾ. അതൊക്കെയാണ് നമുക്കുള്ളത്. ഏതായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ
ഇപ്പോൾ നമ്മൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ആ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻ്റ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ആ ചിക്കൻ ഒന്ന് മാരിനേഷൻ അതിൻ്റെ പുറത്തിട്ട് ഒന്ന് കറക്കും. കറക്കി കഴിഞ്ഞിട്ട് വേണം നമ്മൾ പൊരിക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും അതെല്ലാം ഉണ്ടാക്കി ആ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് മാരിനേഷൻ കഴിഞ്ഞ് ചിക്കൻ എടുത്തിട്ട് അതിനകത്തൊന്ന് പുരട്ടി എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ച് ഒന്നുകൂടി ഇത് ചെയ്യാൻ പോവാണ്. അപ്പൊ KFC ചിക്കൻ വന്നിട്ടുണ്ട്. KFC ചിക്കൻ്റെ കൂടെ ഇങ്ങനെ കുറെ ആൾക്കാർ കൂടി വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോ ഇന്ററപ്റ്റ് ചെയ്യാനായിട്ട്. സോറി ഫോർ ദി ഇന്ററപ്ഷൻ. എന്തായാലും ഇതിങ്ങനെ ശരിക്കും നന്നായിട്ട് വേവിച്ചു വന്നാണ്ട് പോകും. ആ KFC ആ ഒരു സ്മെല്ല്, നമ്മള് KFC റെസ്റ്റോറൻറ്റൊക്കെ പോകുമ്പോൾ ആ സ്മെല്ല് കയറി കയറി വന്നു. അപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു അത് അടിപൊളിയായി. സാധനം ഇവിടെ കിട്ടി, ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുണ്ട്. എന്തായാലും സാധനം അടിപൊളി. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. ഓസ്ട്രേലിയൻ ഡയറീസ് സബ്സ്ക്രൈബേഴ്സിന്റെ കേസിൽ വളരെ പിന്നിലാണ്. പിന്നെ എനിക്ക് കൈവച്ച് കുക്ക് ചെയ്യണ രീതി എനിക്ക് പരിചയമില്ല. അത് കാരണം ഞാൻ എൻ്റെ എന്നെ തന്നെ ഒന്ന് ഇടയ്ക്ക് പ്രദർശിപ്പിക്കണം. സോറി. എന്തായാലും ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും ഇത് മറ്റുള്ളവർക്ക് കാണിച്ച് റെസിപ്പിയും ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ റെസിപ്പിയും എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇട്ടേക്കാം. നിങ്ങൾ ട്രൈ ചെയ്യുക. നീ ഒന്ന് അനങ്ങാതിരുത്. നീ ഇറങ്ങി. അപ്പൊ വീണ്ടും കാണാം. ഓക്കെ, വണക്കം.